Hey all, this is me Fatima Shidin and welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ ഓറിയോ ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വെറും 4 ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിലാണ് ഡെസേർട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 8 ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ഗ്ലാസ് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അതനുസരിച്ചിട്ട് ബിസ്ക്കറ്റിൻ്റെ അളവ് കൂട്ടിയെടുക്കണം. അപ്പം നമുക്ക് ഈ ബിസ്ക്കറ്റ് എല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ബിസ്ക്കറ്റ് എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ പൊടിച്ചു വെച്ചേക്കുന്ന ബിസ്ക്കറ്റിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഡെസേർട്ടിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് നേരത്തെ ബട്ടറുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ബിസ്ക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആ സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് ക്രീം നമുക്ക് റെഡിയാക്കി എടുക്കാം. ബാക്കി ബിസ്ക്കറ്റ് പൊടിച്ചതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കോൺഫ്ലവറിലേക്ക് ഒരു 1/4 കപ്പ് പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ച് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലവർ മിക്സ്ചർ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടിപ്പോവും. അപ്പം നമ്മുടെ വൈറ്റ് ക്രീം നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടെ കുറുകി കിട്ടും. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ നിന്നും ആ ഗ്ലാസ് പുറത്തേക്ക് എടുക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ വൈറ്റ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ബിസ്ക്കറ്റ് മിക്സ്ചർ ഇട്ട് കൊടുത്തതിന് ശേഷം 3ാമത്തെ ലെയർ കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ഇനി ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഓറിയോ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ഡാർക്ക് ആൻഡ് വൈറ്റ് ചോക്ലേറ്റ് വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഒപ്പം ഞാനൊരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പകുതി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.